അല്ലാഹു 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 അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം الملك يومئذ لله يحكم بينهم فالذين آمنوا وعملوا الصالحات في جنات النعيم والذين كفروا وكذبوا بآياتنا فأولئك لهم عذاب مهين والذين هاجروا في سبيل الله ثم قتلوا أو ماتوا ليرزقنهم الله رزقا حسنا وإن الله لهو خير الرازقين ليدخلنهم مدخلا يرضونه وإن الله لعليم حليم ذلك ومن عاقب بمثل ما عوقب به ثم بغي عليه لينصرنه الله إن الله لعفو غفور ذلك بأن الله يولج الليل في النهار ويولج النهار في الليل وأن الله سميع بصير ذلك بأن الله هو الحق وأن ما يدعون من دونه هو الباطل وأن الله هو العلي الكبير ألم تر أن الله أنزل من السماء ماء فتصبح الأرض مخضرة إن الله لطيف خبير له ما في السماوات وما في الأرض وإن الله لهو الغني الحميد صدق الله العظيم. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തഖബ്ബലല്ലാഹ്. അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ഓതിയതായ പരിശുദ്ധമായ ഖുർആനു ശരീഫിനെ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ. റഹ്മാനെ, അല്ലാഹുവേ, ഞങ്ങൾ ഓതിക്കൊണ്ടിരിക്കുന്ന ഖത്തമ പൂർത്തിയാക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ. അല്ലാ, ഞങ്ങൾ ഓതുന്നതായ ഖത്തമിൽ എന്തെങ്കിലും പാകപ്പിഴകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ. അല്ലാ, ഇതൊക്കെ നാളെ ഞങ്ങളുടെ ഖബറിലേക്ക് ഉപകരിക്കുന്ന സൽക്കർമ്മമായി നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ. റഹ്മാനെ, അല്ലാഹുവേ, അതുപോലെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഹദ്റത്തിലേക്ക് ഇതിൻ്റെ മിസ്ലു സവാബിനെ നീ എത്തിച്ചു കൊടുത്ത് അവരുടെയും നാളെ ഞങ്ങളുടെയും ഖബറൊക്കെ നീ ജന്നത്താക്കി നൽകണേ. അല്ലാ, ആമീൻ. ബിറഹ്മത്തിക യാ അർഹമർ റാഹിമീൻ. ഇൻഷാ അല്ലാ, പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മളെ മജ്ലിസ് ആരംഭിക്കുകയാണ്. പ്രധാനമായും തുടക്കത്തിൽ നാം മൂന്ന് ഫാത്തിഹയാണ് ഓതുന്നത്. ഹബീബായ പ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ആദ്യമായി നാം ഫാത്തിഹ ഓതി. അതിനുശേഷം നാം ഓതുന്നതൊക്കെ നമ്മിൽ നിന്ന് മരണപ്പെട്ടുപോയ എല്ലാ അമ്പിയാക്കളും മുർസലീങ്ങൾ ഔലിയാക്കൾ സ്വാലിഹീങ്ങൾ സ്വഹാബത്ത് സജ്ജനങ്ങൾ ഷുഹദാക്കൾ സുദ്ദീഖീങ്ങൾ ഖൈറിൻ്റെ അഹ്ലുകാർ എല്ലാവരുടെയും ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാ എന്ന് നിയ്യത്ത് വെച്ചുകൊണ്ടാണ് നാം ഫാത്തിഹ ഓതുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ ഉമ്മ വഴിക്കും ഉപ്പ വഴിക്കും നമ്മളെ കൂട്ടുകുടുംബാദികളിൽ നിന്നും ബന്ധുമിത്രാദികളിൽ നിന്നും നമ്മളുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് ആരൊക്കെ മരിച്ചു പോയിട്ടുണ്ടോ അവരുടെയൊക്കെ ഹളറത്തിലേക്ക് റബ്ബെ ഞങ്ങൾ ഈ ഓതുന്നതിൻ്റെ ഫാത്തിഹയുടെ യാസീൻ്റെ എല്ലാ സൽക്കർമ്മങ്ങളുടെയും ഈ മജ്ലിസിന്റെ ഒക്കെ മിഥുൻ സവാബിന് എത്തിച്ചു കൊടുക്കണേ എന്ന് നിയ്യത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ ഫാത്തിഹ ഓതുന്നത്. അതുപോലെ നമ്മുടെ
നാടുകളിലെ പള്ളിക്കാടുകളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന നമ്മൾ ഇന്ന് മരണപ്പെട്ടുപോയവരുടെ ഖഹറത്തിലേക്ക് ഇതിന്റെ സവാബിനെ എത്തിക്കണേ എന്ന് എല്ലാവരും മനസ്സിൽ നിയ്യത്ത് ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാ മൂന്ന് ഫാത്തിഹ എല്ലാവരും ഓതുക. إلى حضرة نبينا سيدنا وشفيئنا وحبيبنا محمد صلى الله عليه وسلم الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين رب اغفر لي آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين ربي اغفر لي آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين ربي اغفر لي آمين. എല്ലാവരും മുസ്ഹഫിൽ നോക്കി യാസീൻ ഓതണം കേട്ടോ ഇൻഷാ. بسم الله الرحمن الرحيم ياسين والقرآن الحكيم إنك لمن المرسلين على صراط مستقيم تنزيل العزيز الرحيم لتنذر قوما ما أنذر آباؤهم فهم غافلون لقد حق القول على أكثرهم فهم لا يؤمنون إنا جعلنا في أعناقهم أغلالا فهي إلى الأذقان فهم مقمحون وجعلنا من بين أيديهم سدا ومن خلفهم سدا فأغشيناهم فهم لا يبصرون وسواء عليهم أأنذرتهم أم لم تنذرهم لا يؤمنون إنما تنذر من اتبع الذكر وخشي الرحمن بالغيب فبشره بمغفرة وأجر كريم إنا نحن نحيي الموتى ونكتب ما قدموا وآثارهم وكل شيء أحصيناه في إمام مبين واضرب لهم مثلا أصحاب القرية إذ جاءها المرسلون إذ أرسلنا إليهم اثنين فكذبوهما فعززنا بثالث فقالوا إنا إليكم مرسلون قالوا ما أنتم إلا بشر مثلنا وما أنزل الرحمن من شيء إن أنتم إلا تكذبون قالوا ربنا يعلم إنا إليكم لمرسلون وما علينا إلا البلاغ المبين قالوا إنا تطيرنا بكم لئن لم تنتهوا لنرجمنكم وليمسنكم منا عذاب عليم قالوا طائركم معكم أئن ذكرتم بل أنتم قوم مسرفون وجاء من أقصى المدينة رجل يسعى قال يا قوم اتبعوا المرسلين اتبعوا من لا يسألكم أجرا وهم مهتدون وما لي لا أعبد الذي فطرني وإليه ترجعون أأتخذ من دونه آلهة إن يردني الرحمن بضر لا تغني عني شفاعتهم شيئا ولا ينقذون
يوقدون إني إذا لفي ضلال مبين إني آمنت بربكم فاسمعون قيل ادخل الجنة قال يا ليت قومي يعلمون بما غفر لي ربي وجعلني من المكرمين وما أنزلنا على قومه من بعده من جند من السماء وما كنا منزلين إن كانت إلا صيحة واحدة فإذا هم خامدون يا حسرة على العباد ما يأتيهم من رسول إلا كانوا به يستهزئون ألم يروا كم أهلكنا قبلهم من القرون أنهم إليهم لا يرجعون وإن كل لما جميع لدينا محضرون وآية لهم الأرض الميتة أحييناها وأخرجنا منها حبا فمنه يأكلون وجعلنا فيها جنات من نخيل وأعناب وفجرنا فيها من العيون ليأكلوا من ثمره وما عملته أيديهم أفلا يشكرون سبحان الذي خلق الأزواج كلها مما تنبت الأرض ومن أنفسهم ومما لا يعلمون وآية لهم الليل نسلخ منه النهار فإذا هم مظلمون والشمس تجري لمستقر لها ذلك تقدير العزيز العليم والقمر قدرناه منازل حتى عاد كالعرجون القديم لا الشمس ينبغي لها أن تدرك القمر ولا الليل سابق النهار وكل في فلك يسبحون وآية لهم أنا حملنا ذريتهم في الفلك المشحون وخلقنا لهم من مثله ما يركبون وإن نشأ نغرقهم فلا صريخ لهم ولا هم ينقذون إلا رحمة منا ومتاعا إلى حين وإذا قيل لهم اتقوا ما بين أيديكم وما خلفكم لعلكم ترحمون وما تأتيهم من آية من آيات ربهم إلا كانوا عنها معرضين إذا قيل لهم أنفقوا مما رزقكم الله قال الذين كفروا للذين آمنوا أنطعم من لو يشاء الله أطعمه إن أنتم إلا في ضلال مبين ويقولون متى هذا الوعد إن كنتم صادقين ما ينظرون إلا صيحة واحدة تأخذهم وهم يخصمون فلا يستطيعون توصية ولا إلى أهلهم يرجعون ونفخ في الصور فإذا هم من الأجداث إلى ربهم ينسلون قالوا يا ويلنا من بعثنا من مرقدنا هذا ما وعد الرحمن وصدق المرسلون إن كانت إلا صيحة واحدة فإذا هم جميع لدينا محضرون فاليوم لا تظلم نفس شيئا ولا تجزون إلا ما كنتم تعملون إن أصحاب الجنة اليوم في شغل فاكهون هم وأزواجهم في ظلال على الأرائك متكئون لهم فيها فاكهة ولهم ما يدعون سلام قولا من رب رحيم وامتازوا اليوم أيها المجرمون ألم أهد إليكم يا بني آدم أن لا تعبدوا الشيطان إنه لكم عدو مبين وأن اعبدوني هذا صراط مستقيم ولقد أضل منكم جبلا كثيرا أفلم تكونوا تعقلون هذه جهنم التي كنتم توعدون اصلوها اليوم بما كنتم تكفرون اليوم نختم على أفواههم وتكلمنا أيديهم وتشهد أرجلهم بما كانوا يكسبون ولو نشاء لطمسنا على أعينهم فاستبقوا الصراط فأنى يبصرون ولو نشاء لمسخناهم على مكانتهم وما استطاعوا مليا ولا يرجعون
ومن نعمره ننكسه في الخلق أفلا يعقلون وما علمناه الشعر وما ينبغي له إن هو إلا ذكر وقرآن مبين لينذر من كان حيا ويحق القول على الكافرين أولم نروا أنا خلقنا لهم مما عملت أيدينا أنعاما فهم لها مالكون وذللناها لهم فمنها ركوبهم ومنها يأكلون ولهم فيها منافع ومشارب أفلا يشكرون واتخذوا من دون الله آلهة لعلهم ينصرون لا يستطيعون نصرهم وهم لهم جند محضرون فلا يحزنك قولهم إنا نعلم ما يسرون وما يعلنون أولم نر الإنسان أنا خلقناه من نطفة فإذا هو خصيم مبين وضرب لنا مثلا ونسي خلقه قال من يحيي العظام وهي رميم قل يحييها الذي أنشأها أول مرة وهو بكل خلق عليم الذي جعل لكم من الشجر الأخضر نارا فإذا أنتم منه توقدون أوليس الذي خلق السماوات والأرض بقادر على أن يخلق مثلهم بلى وهو الخلاق العليم إنما أمره إذا أراد شيئا أن يقول له كن فيكون فسبحان الذي بيده ملكوت كل شيء وإليه ترجعون صدق الله مولانا العظيم തഖബ്ബൽ അല്ലാഹ് അല്ലാഹു റഹ്മാനായ റബ്ബേ ഞങ്ങൾ ഓതിയതായ പരിശുദ്ധമായ ഖുർആനു ശരീഫിനെ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാഹ് എന്തെങ്കിലും പാകപ്പെടുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാഹ് റഹ്മാനായ റബ്ബേ ഞങ്ങൾ ഓതിയതായ പരിശുദ്ധമായ യാസീൻ്റെ മിസ്ല് സവാബിനെ റബ്ബേ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോയവരുടെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ് അല്ലാഹുവെ ഞങ്ങളെ ഉമ്മ വഴിക്കും ഉപ്പ വഴിക്കും കൂട്ടുകുടുംബാദികളിൽ നിന്ന് ബന്ധുമിത്രാദികളിൽ മരിച്ചു എല്ലാവരുടെയും ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ് അല്ലാഹുവെ നീ ഇഷ്ടപ്പെട്ട നീ സ്നേഹിച്ച നിന്നെ ഇഷ്ടപ്പെട്ട നിന്നെ സ്നേഹിച്ച നിന്നെ ബഹുമാനിച്ച നിന്റെ മഹാന്മാരായ അമ്പിയാക്കൾ മുർസലീങ്ങൾ ഔലിയാക്കൾ സ്വാലിഹീങ്ങൾ സജ്ജനങ്ങൾ സ്വഹാബത്തെ കിറാമുകൾ അതുപോലെ നീയുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും ഹളറത്തിലേക്ക് ഇതിൻ്റെ മിസ്ലി സവാബിനെ എത്തിക്കണേ അല്ലാ അവരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ഇരു ലോകം നീ വിജയത്തിലാക്കി തരണേ അല്ലാ ഞങ്ങളൊക്കെ ആക്കിപത്ത് നന്നാക്കി തരണേ റഹ്മാനെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോയ ഞങ്ങളുടെ നാടുകളിലെ പള്ളിക്കാടുകളിലെ അന്ത്യവിശ്രമങ്ങളൊന്നവരുടെയൊക്കെ ഹളറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ അല്ലാഹുവെ നാളെ ഞങ്ങളുടെ കബറിലേക്കും ഉപകരിക്കുന്ന ഒരു മഹത്തായ ഒരു മജ്ലിസായ ഒരു സൽക്കർമ്മമായി ഇതിനെ ഞങ്ങളിൽ നിന്ന് കബൂൽ ചെയ്യണേ അല്ലാ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ അള്ളാഹു സുബ്ഹാനഹു വതാല നാം ഓതുന്നതായ സൂറത്തിന്റെ ബറക്കത്തുകൊണ്ട് അള്ളാഹു നമുക്കൊക്കെ മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കട്ടെ നമ്മളെ മുറാദുകളൊക്കെ അള്ളാഹു നിറവേറ്റി റാഹത്തിനും സന്തോഷത്തിലൊക്കെ ആക്കി തരട്ടെ ആമീൻ യാ റബ്ബൽ ആലമീൻ എല്ലാവരും മുസ്ഹഫ് എടുക്കുക ഖുർആനിൽ നോക്കി സൂറത്ത് ദുഹാ നോക്കുക അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം حميم والكتاب المبين إنا أنزلناه في ليلة مباركة إنا كنا منذرين فيها يفرق كل أمر حكيم أمرا من عندنا إنا كنا مرسلين رحمة من ربك إنه هو السميع العليم رب السماوات والأرض وما بينهما إن كنتم موقنين لا إله إلا هو يحيي ويميت ربكم ورب آبائكم الأولين صدق الله ഇപ്പൊ എട്ടായത്തായി ഈ എട്ടായത്താണ് നമ്മൾ ആവർത്തിച്ച് 15 വട്ടം ഓതേണ്ടത് 15 വട്ടം ഓതി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളത് ഓതി ആ സൂറത്ത് ദുഹാൻ പൂർത്തിയാക്കണം കേട്ടോ ഇൻഷാ അല്ലാഹ് അപ്പൊ നമുക്ക് ബാക്കി ഓതാം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ബൽ ഹും ഫീ ശഖിയിൽ അബൂൻ ഫർതഖിബ യൗമ തഅതി സമാഉ ബിദുഖാനിൻ മുബീൻ يغشى الناس هذا عذاب عليم ربنا اكشف عنا العذاب إنا مؤمنون أنى لهم الذكرى وقد جاءهم رسول
مبين ثم تولوا عنه وقالوا معلم مجنون إنا كاشف العذاب قليلا إنكم عائدون يوم نبطش البطشة الكبرى إنا منتقمون ولقد فتنا قبلهم قوم فرعون وجاءهم رسول كريم أن أدوا إلي عباد الله إني لكم رسول أمين وأن لا تعلوا على الله إني آتيكم بسلطان مبين وإني قلت بربي وربكم أن ترجمون وإن لم تؤمنوا لي فاعتزلون فدعا ربه أن هؤلاء قوم مجرمون فأصر بعبادي ليلا إنكم متبعون واترك البحر رهوا إنهم جند مغرقون كم تركوا من جنات وعيون وزروع ومقام كريم ونعمة كانوا فيها فاكهين كذلك وأورثناها قوما آخرين فما بكت عليهم السماء والأرض وما كانوا منظرين ولقد نجينا بني إسرائيل من العذاب المهين من فرعون إنه كان عاليا من المسرفين ولقد اخترناهم على علم على العالمين وآتيناهم من الآيات ما فيه بلاء مبين إن هؤلاء ليقولون إن هي إلا موتتنا الأولى وما نحن بمنشرين فأتوا بآبائنا إن كنتم صادقين أهم خير أم قوم تبع والذين من قبلهم أهلكناهم إنهم كانوا مجرمين وما خلقنا السماوات والأرض وما بينهما لاعبين ما خلقناهما إلا بالحق ولكن أكثرهم لا يعلمون إن يوم الفصل ميقاتهم أجمعين يوم لا يغني مولا عن مولا شيئا ولا هم ينصرون إلا من رحم الله إنه هو العزيز الرحيم إن شجرة الزقوم طعام الأثيم كالمهل يغلي في البطون كغلي الحميم خذوه فاعتلوه إلى سواء الجحيم ثم صبوا فوق رأسه من عذاب الحميم ذق إنك أنت العزيز الكريم إن هذا ما كنتم به تمترون إن المتقين في مقام أمين في جنات وعيون يلبسون من سندس وإستبرق متقابلين كذلك وزوجناهم بحور عين بحور عين يدعون فيها بكل فاكهة آمنين لا يذوقون فيها الموت إلا الموتة الأولى ووقاهم عذاب الجحيم فضلا من ربك ذلك هو الفوز العظيم فإنما يسرناه بلسانك لعلهم يتذكرون فارتقب إنهم مرتقبون صدق الله مولانا العظيم.
അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഓതിയതായ പരിശുദ്ധമായ ഖുർആനു ശരീഫിനെ നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. എന്തെങ്കിലും പാകപ്പിഴകളൊക്കെ വന്നു പോയിട്ടുണ്ട്, അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരട്ടെ. നിനക്ക് മിഥുന സവാബിനെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെയും നാളെ നമ്മളുടെയും കബറിലേക്കൊക്കെ ഉപകരിക്കുന്ന ഒരു സൽക്കർമ്മമായി അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സൂറത്തു ദുഹാൻ മുറുകെ പിടിക്കുക, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇൻഷാഅല്ലാ ഇനി അള്ളാഹുവിന്റെ പരിശുദ്ധമായ നാമങ്ങൾ അടങ്ങിയ അസ്മാഉൽ ഹുസ്നയും ദുആയിലേക്കുമാണ് നാം പ്രവേശിക്കാൻ പോകുന്നത്. ഇൻഷാഅല്ലാ എല്ലാവരും ഏറ്റ് അസ്മാഉൽ ഹുസ്ന ചൊല്ലുക. അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക വ നതവസ്സലു ഇലൈക വ നതളറഉ ഇലൈക ബിഅസ്മാഇക്കൽ ഹുസ്നാ. يا الله يا رحمن يا رحيم يا ملك يا قدوس يا سلام يا مؤمن يا مهيمن يا عزيز يا جبار يا متكبر يا خالق يا بارع يا مصور يا غفار يا قهار يا وهاب يا رزاق يا فتاح يا عليم يا قابض يا باسط يا خافض يا رافع يا معز يا مذل يا سميع يا بصير يا حكم يا عدل يا لطيف يا خبير يا حليم يا عليم يا غفور يا شكور يا علي يا كبير يا حفيظ يا مقيت يا حسيب يا جليل يا كريم يا رقيب يا مجيب يا واسع يا حكيم يا ودود يا مجيد يا باعث يا شهيد يا حق يا وكيل يا قوي يا متين يا ولي يا حميد يا محصي يا مبدع يا معيد يا محيي يا مميت يا حي يا قيوم يا واجد يا ماجد يا واحد يا صمد يا قادر يا مقتدر يا مقدم يا مؤخر يا أول يا آخر يا ظاهر يا باطن يا والي يا متعالي يا بر يا تواب يا منتقم يا عفو يا رؤوف يا مالك الملك يا ذا الجلال والإكرام يا مقسط يا جامع يا غني يا مغني يا مانع يا ضار يا نافع يا نور يا هادي يا بديع يا باقي يا وارث يا رشيد يا صبور أنت حفظنا بحفظك وتحمينا بحمايتك وتكفينا بكفايتك وتحرسنا بحولك وقوتك وتعيدنا بتعيدك وتنصرنا بنصرك وتهدينا بهدايتك وترعانا برعايتك وتنظر إلي بعين إنايتك وأن تجعلنا من عبادك الصالحين الذين لا خوف عليهم ولا هم يحزنون سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين وصلى الله على سيدنا محمد وعلى آله وصحبه وسلم تسليما كثيرا كثيرا آمين يا رب العالمين تقبل الله الله ني സ്വീകരിക്കണ അല്ലാ നിന്റെ പരിശുദ്ധമായ നാമങ്ങൾ ചൊല്ലി ഞങ്ങൾ ചൊല്ലി നീ സ്വീകരിക്കണ അല്ലാ നീ കബൂലാക്കണേ അല്ലാ ഈ അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കി തരണേ അല്ലാ ഈമാൻ സലാമത്തിൽ ണേ അല്ലാ അല്ലാഹു ഞങ്ങളെ രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാ ഞങ്ങൾക്ക് നിന്റെ ത്വാഴത്തിലും പൊരുത്തത്തിലുമുള്ള ദീർഘായുസ് നൽകണേ അല്ലാ ഞങ്ങളെ മുറാദുകളൊക്കെ നീ ഹാസിലാക്കി നൽകണേ അല്ലാ പ്രയാസങ്ങൾ വിഷമങ്ങൾ ബുദ്ധിമുട്ടുകൾ മശക്കത്തുകളൊക്കെ നീക്കി റാഹത്തിലാക്കി തരണേ അല്ലാ അല്ലാഹു മക്കളെ ഹജാത്തിനാ അല്ലാഹു
يا شافي الأمراض اللهم ادفع بلياتنا وادفع مصيباتنا يا دافي المصيبات يا دافي البليات آمين برحمتك يا أرحم الراحمين تقبل الله പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഹബീബായ പ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആത്തങ്ങളെ എല്ലാവരും മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ മസ്ജിദുൻ നബവി, ആ പച്ചക്കുബ, അതിന്റെ താഴ്വാരത്തിൽ ഹബീബായ പ്രവാചകൻ അന്ത്യവിശ്രമം കൊള്ളുന്ന റൗളാ ഷെരീഫിനെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ പള്ളിയുടെ റൗളാ ഷെരീഫിന്റെ ഒക്കെ ഫോട്ടോ മനസ്സിൽ കൊണ്ടുവന്നുകൊണ്ട് ഹബീബിനെ മനസ്സിൽ കരുതിക്കൊണ്ട് നമുക്ക് അവിടുത്തെ ഹളറത്തിലേക്ക് അല്പം സലാമു ചൊല്ലി, ഇൻഷാ അല്ലാഹ് സലാം ബൈത്തിന്റെ അവസാന ഭാഗമാണ് ഇന്ന് നമ്മൾ ചൊല്ലുന്നത്. സലാം ബൈത്ത് ചെല്ലാം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ ഇമാമൽ മുത്തഖീ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ ഇമാമൽ മുത്തഖീ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ ഖാതിമ നബീ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ ശഫീഉൽ മുദ്നിബീ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ ശഫീഉൽ മുദ്നിബീ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂല റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂല. അസ്സലാത്തു വസ്സലാമു അലൈക يا سيدي يا جد الحسن والحسين. الصلاه والسلام عليك يا سيدي يا جد الحسن والحسين. الصلاه والسلام عليك يا سيدي يا رحمه للعالمين. الصلاه والسلام عليك يا سيدي يا رحمه للعالمين. خذ بيدي قلت حيلتي ادركني مرادي يا رسول الله. صلواتي على النبي والسلام وهو خير الانام بدر التمام. السلام على الخلاصة من تهاما. السلام على المبشر بالسلام. صلواتي على النبي والسلام وهو خير الانام بدر التمام. السلام على محمد الرسول. السلام على النبي بالبتول. صلواتي على النبي والسلام وهو خير الانام بدر التمام. السلام على الخليفة منك فينا أبي بكر مبيد الجاهدين. صلواتي على النبي والسلام وهو خير الأنام بدر التمام. كذاك عمر ولي الصالحين وذي النورين رئيس الناسكين. صلواتي على النبي وسلامي وهو خير الأنام بدر التمام. كذاك علي نسامي يقينا وآليك كلهم وتابعينا. صلواتي على النبي وسلامي
വഹുവ ഖൈറുൽ അനാമി ബദറുത്തമാമി അസ്സലാമു അലാ സ്വഹാബിക അജ്മഈന വതാബിഈഹിം വതാബിഇ താബിഈന സ്വലാവാത്തി അലൻ നബി വസ്സലാമി വഹുവ ഖൈറുൽ അനാമി ബദറുത്തമാമി. അല്ലാഹുവേ റഹ്മാനായ റബ്ബേ, നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങൾ ചൊല്ലിയത് കബൂലാക്കണേ അല്ലാ. ഹബീബിന്റെ ഹളറത്തിലേക്ക് ഞങ്ങൾ ചൊല്ലിയ സലാമുകൾ അവിടുത്തെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. ഞങ്ങളെ ഉമ്മയുടെ വാപ്പയുടെ പേരുകൾ സഹിതം റസൂലുള്ളാന്റെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. ഹബീബിന്റെ ഹുബ്ബ് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. ഹബീബിന്റെ ശഫാഅത്ത് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. ഹബീബിനോടൊപ്പം നാളെ അവന്റെ ജന്നാതിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഹബീബിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാ. ഞങ്ങളെ മുറാദുകൾ ഹാസിലാക്കി നൽകണേ അല്ലാ. ഞങ്ങളെ പ്രയാസങ്ങൾ, വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ, മശക്കത്തുകളൊക്കെ നീക്കി റാഹത്തിലാക്കി തരണേ അല്ലാ. ഞങ്ങളെ മജ്‌ലിസിനെ കബൂലാക്കണേ അല്ലാ. ആമീൻ ബി റഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇൻഷാല്ലാ, പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ദിക്ര്, ഇസ്തിഗ്ഫാർ, തസ്ബീഹ്, സ്വലാത്ത് മജ്ലിസിലേക്ക് പ്രവേശിക്കുകയാണ്. അസ്തഗ്ഫിറുല്ലാഹൽ അസീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അസീം. ഇലാഹി അന്ത മഖ്സൂദീ വരിദാക മത്ലൂബീ, അല്ലാഹുമ്മ ഖളി ഹാജാതിനാ യാ ഖാളിയൽ ഹാജാത്, അല്ലാഹുമ്മ ഷ്ഫി അംറാലനാ യാ ശാഫിയൽ അംറാൽ. يا حي يا قيوم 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 يا حي يا قيوم. إلهي أنت مقصودي ورضاك مطلوبي, إلهي أنت مقصودي ورضاك مطلوبي, اللهم قل حاجاتنا يا قاضي الحاجات, اللهم اشف أمراضنا يا شافي الأمراض. سلام قولا من رب الرحيم, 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 سلام قولا من رب الرحيم. إلهي أنت مقصودي ورضاك مطلوبي, إلهي أنت مقصودي ورضاك مطلوبي, اللهم قل حاجاتنا يا قاضي الحاجات, اللهم اشفي أمراضنا يا شافي الأمراض.
لا إله إلا الله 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 إلهي أنت مقصودي ورضاك مطلوبي اللهم اقض حاجاتنا يا قاضي الحاجات اللهم اشف أمراضنا يا شافي الأمراض പതിനൊന്ന് സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദുൻ മജീദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദുൻ മജീദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദുൻ مجيد اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي اللهم اقض حاجاتنا يا قاضي الحاجات اللهم اشف أمراضنا يا شافي الأمراض آمين يا رب العالمين. ഇൻഷാല്ലാ ഇനി മൂന്ന് നാരിയത്ത് സ്വലാത്ത്, മൂന്ന് സ്വലാത്തു ത്വിബ്, മൂന്ന് സ്വലാത്തുൽ ഫാത്തിഹ് നമുക്ക് ഓതാം. اللهم صل صلاه كامله وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى اله وصحبه في كل لمحه ونفس بعدد كل معلوم لك. اللهم صل صلاه كامله وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى
آله وصحبه في كل لمحة ونفس بأدد كل معلوم لك. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. تقبل الله. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. اللهم قل حاجاتنا يا قاضي الحاجات. اللهم اشف أمراضنا يا شافي الأمراض. تقبل الله. പഠിച്ചവനെ ലോകരക്ഷിതാവായ റഹീം റഹീമായ അല്ലാഹ്, ഞങ്ങൾ ഓതിയതായ പരിശുദ്ധമായ ഖുർആനു ശരീഫിനെ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാഹ്. എന്തെങ്കിലും പാകപ്പിഴകൾ വന്നു പോയിട്ടുള്ള വിട്ടുപുറത്തു മാപ്പാക്കണേ റഹ്മാനെ. അല്ലാഹുവെ, നിന്റെ പരിശുദ്ധമായ നാമങ്ങൾ അടങ്ങിയ അസ്മാഉൽ ഹുസനകൾ കൊണ്ട് ഞങ്ങൾ ദുആ ചെയ്തു ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ റഹ്മാനെ. അല്ലാഹുവെ, ഹബീബിന്റെ പേരിൽ ഞങ്ങൾ ചൊല്ലിയതായ സ്വലാത്തുകൾ സ്വലാമുകൾ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവെ, പരിശുദ്ധമായ പുണ്യമായ ശഅബാൻ മാസത്തിനെ ബഹുമാനിച്ചുകൊണ്ട് സൂറത്തു ദുഹാൻ ഞങ്ങൾ ഓതുന്നത്, ഇബാദത്തുകൾ ചെയ്യുന്നതൊക്കെ ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ അല്ലാഹ്. ഇതൊക്കെ നാളെ ഞങ്ങളെ ഖബറിലേക്ക് ഉപകരിക്കുന്ന സൽക്രമമായി നീ കബൂൾ ചെയ്യണേ റഹ്മാനെ. പലവരും ദുആവസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബെ, പല സന്ദർഭങ്ങളിലായിക്കൊണ്ട് മുറാദ് ഹാസിലാക്കാൻ, രോഗങ്ങൾക്ക് ശിഫ നൽകാൻ, ആക്കിപത്ത് നന്നാവാൻ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആവസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബെ. ഞങ്ങളൊക്കെ മുറാദ് നീ ഹാസിലാക്കി നൽകണേ റഹ്മാനെ. അല്ലാഹുവെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരുടെ ഖബറൊക്കെ നീ ജന്നത്താക്കി നൽകണേ അല്ലാഹ്. ആമീൻ ബി റഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എന്തൊക്കെയാണ് വിശേഷങ്ങള്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അല്ലാഹു സുബ്ഹാനഹു വതആല ഇഹത്തിലും പരത്തിലും നമുക്കൊക്കെ സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പുണ്യമായ ശഅബാൻ മാസത്തിന്റെ വളരെ ശ്രേഷ്ഠമായ, വളരെ പ്രധാനപ്പെട്ട, അതിമഹത്തമായ ഒരു രാവിലേക്കാണ് നാം പ്രവേശിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച മഗ്രിബ് ആയി കഴിഞ്ഞാൽ നമ്മിലേക്ക് കടന്നു വരുന്നത് ബറാഅത്ത് രാവാണ്. ശനിയാഴ്ച ദിവസം നമുക്ക് ബറാഅത്തിന്റെ നോമ്പുമാണ്. എന്താ ബറാഅത്ത് രാവ് എന്ന് പറഞ്ഞാൽ? ബറാഅത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ബറാഅത്ത് എന്ന് പറഞ്ഞാൽ മോചനം, മോചനത്തിന്റെ രാവ്. ലൈലത്തുൽ ബറാഅ, മോചനത്തിന്റെ രാവ്. എന്തിൽ നിന്നാണ് മോചനം? എന്തിൽ നിന്ന് മോചനം? ബറാഅത്തു മിനന്നാർ, നരകത്തിൽ നിന്ന് മോചനം നൽകപ്പെടുന്ന ഒരു രാവാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. ഒരു നരകാവകാശിയായിക്കൊണ്ട് എഴുതപ്പെട്ട ഒരു വ്യക്തിയെ അവന്റെ പേര് ആ നരകാവകാശി എന്നുള്ള നരകത്തിന്റെ ലിസ്റ്റിൽ നിന്ന് അവന്റെ പേര് മാറ്റി സ്വർഗാവകാശിയാക്കുന്ന, നരകത്തിൽ നിന്ന് മോചനം നൽകുന്ന രാവ്, അതാണ് ബറാഅത്ത് രാവ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അത് ലഭിക്കുന്നത് ആ ബറാഅത്ത് രാവിനെ ഹയാത്താക്കിയവർക്കും അതിൽ ഇബാദത്ത് ചെയ്ത് അതിനെ ബഹുമാനിച്ച് ആദരിച്ചുകൊണ്ട് ഈ ഇബാദത്ത് ചെയ്തവർക്കുമാണ് അള്ളാഹു നൽകുക. ബറാഅത്ത് രാവിൽ എന്തൊക്കെ ഇബാദത്തുകളാണ് ചെയ്യേണ്ടത്, ബറാഅത്ത് രാവിനെ എങ്ങനെയാണ് നാം ഹയാത്താക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണമെന്ന് ഇൻഷാല്ലാ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തത് ആറു രാവുകളിൽ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളുടെ റൂഹുകൾ നമ്മളുടെ വീടിന്റെ പരിസരത്ത്, നമ്മളുടെ വീടിന്റെ അടുത്ത്, നമ്മളെ കാണാൻ വേണ്ടി നമ്മളുടെ വീടിന്റെ വാതിലിന്റെ
അദ്ദേഹത്തിന്റെ ഉമ്മറത്ത് വരുമെന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു ഹദീസിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അതിൽ ഒരു രാവാണ് നമ്മിലേക്ക് കടന്നു വരുന്നത് ഈ പറയപ്പെട്ട ബറാഅത്ത് രാവു ലൈലത്തുൽ ബറാഅ എന്ന് പറയുന്നതായ വെള്ളിയാഴ്ച മഗ്രിബ് നമസ്കാരം, വെള്ളിയാഴ്ച മഗ്രിബ് ആയി കഴിഞ്ഞ നമ്മിലേക്ക് കടന്നു വരുന്ന ബറാഅത്ത് രാവിലാണ് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ ആറ് സന്ദർഭങ്ങളിൽ മരണപ്പെട്ടു പോയവരുടെ റൂഹുകൾ നമ്മളെ വീട്ടിലേക്ക് വരുമെന്ന് പറഞ്ഞ, നമ്മളെ സന്ദർശിക്കാൻ എത്തുമെന്ന് പറഞ്ഞ ഒരു രാവാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. ആണ്ടിൽ ഒരു പ്രാവശ്യം ബറാഅത്ത് രാവു എന്ന് പറയുന്നത് വർഷത്തിൽ ഒരു പ്രാവശ്യമാണ് ഉണ്ടാവുക. അവർ ആ നമ്മുടെ വീടുകൾ അന്വേഷിച്ചുകൊണ്ട്, നമ്മളെ അന്വേഷിച്ചുകൊണ്ട് നമ്മളെ വീടുകളിലേക്ക് വരികയാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഈ പറയപ്പെട്ട ആറ് സന്ദർഭങ്ങളിൽ തഖ്റുജു അർവാഹുൽ അംവാതി മിൻ ഖുബൂരിഹിം, മരണപ്പെട്ടു പോയ ആളുകളുടെ റൂഹുകൾ അവരുടെ ഖബറിൽ നിന്ന് പുറപ്പെടും. എന്നിട്ട് അവർ വന്നുകൊണ്ട് അവരുടെ അഹലുകാരുടെ വീടിന്റെ മുന്നിൽ വന്നു പോയി നിൽക്കും. വയഖിഫൂന അലാ അബ്വാബി ബുയൂതിഹിം, അവരുടെ വീടിന്റെ വാതിലുകളിൽ ചെന്നു പോയി നിൽക്കും. അവരുടെ വീട് എന്ന് പറഞ്ഞാൽ ആ വീട്ടിലാണ് നാം ഇന്ന് താമസിക്കുന്നത്. ഇനി അവർക്ക് വീടില്ലെങ്കിൽ അവരുടെ മക്കളുടെ, അവർ പ്രതീക്ഷിക്കുന്ന ആളുകളുടെ വീടിന്റെ മുന്നിൽ പോയി കൊണ്ട് വയഖിഫൂന അവർ നിൽക്കും. അലാ അബ്വാബി ബുയൂതിഹിം, അവരുടെ വീടിന്റെ വാതിലുകൾ പോയി നിന്നുകൊണ്ട് വയഖൂലൂന അവർ പറയും. വളരെ സങ്കടത്തോടെ വിഷമത്തോടെ അവർ ആ ഖബറിൽ നിന്ന് അവരാ വന്നുകൊണ്ട് ആ റൂഹ് വന്നുകൊണ്ട് ഈ പറയപ്പെട്ടവരുടെ വീടിന്റെ മുന്നിൽ വന്ന് നിന്നുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ സ്വന്തം വീടിന്റെ മുന്നിൽ വന്നുകൊണ്ട് വയഖൂലൂന അവർ പറയുകയാ, തറഹമു علينا في هذه الليله المباركه ترحموا علينا, ഞങ്ങൾക്ക് നീ റഹ്മത്ത് ചെയ്യണേ, ഞങ്ങൾക്ക് നിങ്ങൾ റഹ്മത്ത് ചെയ്യണേ, തറഹമു റഹ്മത്ത് ചെയ്യണേ, നിങ്ങൾ റഹ്മത്ത് ചെയ്യണേ, കരുണ കാണിക്കണേ, കൃപ കാണിക്കണേ, അലൈന ഞങ്ങളുടെ മേൽ, നമ്മളുടെ പ്രിയപ്പെട്ട ഉമ്മയും വാപ്പയും മരണപ്പെട്ടു പോയവർ, ഭർത്താവ് ഭാര്യ മക്കൾ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർ നമ്മളെ വീടിന്റെ വാതിൽക്ക് നിന്നുകൊണ്ട് നമ്മോട് കെഞ്ചുകയാണ്, കേഴുകയാണ്, നമ്മോട് ആവശ്യപ്പെടുകയാണ്. ഞങ്ങളോടൊന്ന് റഹ്മത്ത് ചെയ്യണേ, ഞങ്ങളോടൊന്ന് കരുണ ചെയ്യണേ, ഫിഹാദിഹി ലൈലത്തിൽ മുബാറക, ഈ ബർക്കത്താക്കപ്പെട്ട ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ഞങ്ങളോടൊന്ന് നിങ്ങൾ റഹ്മത്ത് ചെയ്യണേ. എന്തുകൊണ്ടാണ് റഹ്മത്ത് ചെയ്യേണ്ടത്? എന്തുകൊണ്ടാണ് ഞങ്ങളോട് കരുണ കാണിക്കേണ്ടത്? ബിസ്വദഖത്തിൻ, ഞങ്ങളുടെ പേര് എന്തെങ്കിലും ഒരു സ്വദഖ ചെയ്തുകൊണ്ട് അല്ലാഹുവേ ഞാൻ ഈ ചെയ്യുന്ന ഈ സ്വദഖയുടെ പ്രതിഫലത്തെ എന്റെ ഉമ്മയുടെ കബറിലേക്ക്, ഉപ്പയുടെ കബറിലേക്ക്, ഭർത്താവിന്റെ കബറിലേക്ക്, സന്താനങ്ങളുടെ കബറിലേക്ക് എത്തിക്കണയല്ല എന്ന് നിയ്യത്ത് ചെയ്തുകൊണ്ട് എന്തെങ്കിലും ഒരു സ്വദഖ കൊണ്ട് ഞങ്ങൾക്ക് നീ ഞങ്ങൾ റഹ്മത്ത് ചെയ്യണേ, ഞങ്ങളെ കബറിലേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് എന്തെങ്കിലും ഞങ്ങളുടെ പേരിൽ സ്വദഖ ചെയ്യണേ. ഇനി നിങ്ങൾക്ക് സ്വദഖ ചെയ്യാൻ സാധ്യമല്ലേ? നമ്മളെ മാതാപിതാക്കൾ അധ്വാനിച്ചുണ്ടാക്കിയ വീട്ടിൽ സ്ഥലത്ത് വീട് വെച്ചുകൊണ്ട് താമസിക്കുന്ന നമ്മൾ, അവർക്ക് വേണ്ടി സ്വദഖ ചെയ്യാൻ നമുക്കൊണ്ട് കഴിയുന്നില്ലേ? സാമ്പത്തികമായി കഴിവില്ലേ എങ്കിൽ ഔമിലുക്കുമത്തിൻ, ഒരു ഉരുള ചോറ് കൊണ്ടെങ്കിലും, ഒരു പിടി ഭക്ഷണം കൊണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണേ? ഞങ്ങൾക്ക് വേണ്ടി സ്വദഖ ചെയ്യണേ. പാവപ്പെട്ടവന് ഒരൽപ്പം ഭക്ഷണം കൊടുത്തുകൊണ്ട് ഉമ്മയുടെ പേരിൽ ഉപ്പയുടെ പേരിൽ ഹദിയയാക്കിക്കൊണ്ട് പാവപ്പെട്ടവന് ഒരു ഉരുള ഭക്ഷണം കൊടുത്തിട്ടെങ്കിലും ഞങ്ങളെ കബറിലേക്ക് ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ റഹ്മത്ത് ചെയ്യണേ. പ്രേമുള്ള മുഅ്മിനീങ്ങൾ ആരാണ് വന്ന് നിന്നുകൊണ്ട് പറയുന്നത്? നമ്മെ നാം ആക്കി മാറ്റിയ നമ്മുടെ ഉമ്മ അല്ലെങ്കിൽ നമ്മുടെ പിതാവ്, നമുക്ക് വേണ്ടപ്പെട്ടവർ നമ്മളെ വീടിന്റെ മുന്നിൽ വാതിൽക്കൽ വന്ന് നിന്നുകൊണ്ട് പറയുകയാ, എന്തെങ്കിലും ഞങ്ങളുടെ പേരിൽ ഒന്ന് സ്വദഖ ചെയ്ത് ഞങ്ങളോട് റഹ്മത്ത് ചെയ്യണേ. അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരല്പം ഭക്ഷണമെങ്കിലും നിങ്ങൾ കൊടുത്തുകൊണ്ട് ഞങ്ങളെ പേരിൽ ദാനം ചെയ്തുകൊണ്ട് നിങ്ങൾ ഞങ്ങൾക്ക് റഹ്മത്ത് ചെയ്യണേ. കാരണം എന്താണെന്നറിയുമോ? ഫൈനാ മുക്താജൂന ഇലൈഹാ, ഞങ്ങൾ ആ ഭക്ഷണത്തിലേക്കല്ല, ഞങ്ങൾ ആ സ്വദഖയിലേക്ക്. നിങ്ങൾ സ്വദഖ ചെയ്യുന്നത് മൂലമുണ്ടാകുന്ന പ്രതിഫലമുണ്ടല്ലോ, നിങ്ങൾ ഭക്ഷണം ഒരാൾക്ക് ഹദിയ നൽകുന്നത് മൂലം ഞങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലമുണ്ടല്ലോ, ആ പ്രതിഫലങ്ങളിലേക്ക്, അതിലേക്ക് ഞങ്ങൾ ഇപ്പോൾ ആവശ്യക്കാരാണ്. ആ പ്രതിഫലം ഞങ്ങൾക്ക് വേണം, ഖബറിൽ ഞങ്ങൾക്ക് സന്തോഷം വേണം, അതുകൊണ്ട് ഞങ്ങൾ ആ ഖബറിലേക്ക് അതിന്റെ പ്രതിഫലത്തെ ആഗ്രഹിക്കുന്നു. എന്നിട്ട് പറയാൻ അടുത്ത വാക്കുകൾ കേട്ടോളിയും, ഉമ്മയുടെയും വാപ്പയുടെയും മരണപ്പെട്ടു പോയതിലേക്കും തിരിഞ്ഞു നോക്കാത്ത ആളുകളോടുള്ള സംസാരമാണ് പറയുന്നത്. ഇനി നിങ്ങൾ ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിങ്ങൾ പിശുക്ക് കാണിക്കുകയാണോ? ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ വീട്, പറമ്പ്, സ്വത്ത് അതൊക്കെ നീയല്ലേ ആസ്വദിക്കുന്നത്, നീയല്ലേ ചെലവഴിക്കുന്നത്? എന്നിട്ടും എന്റെ ഉപ്പ, നിന്റെ ഉപ്പയായ എനിക്ക്, നിന്റെ ഉമ്മയായ എനിക്ക് വേണ്ടി നിനക്കൊന്നും ചെലവാക്കാൻ സാധ്യമല്ലേ? നീ പിശുക്ക് വെക്കുകയാണോ? അതിന് നീ പിശുക്ക് വെക്കുകയാണോ?
വലം തുഹ, ഒന്നും നീ ഞങ്ങൾക്ക് നൽകുകയും ചെയ്യുന്നില്ലേ? അതിൽ നിന്നൊന്നും നൽകാതെ നിങ്ങൾ പിശുക്ക് വെക്കുകയാണോ? എന്നാൽ നിങ്ങൾക്ക് സാമ്പത്തികമായി ചെലവില്ലാത്തൊരു കാര്യം ഞങ്ങൾ പറയുകയാ, അതുകൊണ്ടെങ്കിലും ഞങ്ങളെ നീ ഒന്ന് ഓർക്കണേ. ഫദ്കുറൂന ബിഫാതിഹതിൽ കിതാബ്, ഒരു ഫാത്തിഹ ഓതിയിട്ടെങ്കിലും ഞങ്ങളെ നീ ഓർക്കണേ. ഒരു ഫാത്തിഹ ഓതി പഠിച്ചവനെ ഫാത്തിഹയുടെ പ്രതിഫലം എന്റെ ഉപ്പയുടെ എന്റെ ഉമ്മയുടെ കബറിലേക്ക് എത്തിച്ചു കൊടുക്കണേ എന്ന്. ഒരു ഫാത്തിഹ ഉണ്ടെങ്കിലും നീ ഞങ്ങളെ ഓർക്കണേ. ഫിഹാദിഹിൽ ലൈലത്തിൽ മുബാറക, ഈ ബറക്കത്താക്കപ്പെട്ട രാത്രി. നീ രാവിലെ ഏത് രാവാണ് പ്രിയമുള്ളവരെ? അഥവാ ഈ വരുന്ന വെള്ളിയാഴ്ച മഗ്രിബ് നമസ്കാരം കഴിഞ്ഞാൽ, മഗ്രിബിന്റെ സമയം കഴിഞ്ഞാൽ നമ്മുടെ വീടിന്റെ ഉമ്രത്ത് നടക്കുന്ന അത്ഭുത അദൃശ്യ സംഭവങ്ങളാണത്. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയുടെ റൂഹുകൾ നമ്മളുടെ വീടിന്റെ വാതിൽക്കൽ നിന്നുകൊണ്ട് വിളിച്ചു പറയുകയാ. നാം ഒഴികെയുള്ള ബാക്കി എല്ലാവരും അത് കേൾക്കുകയാണ്. സസ്യലതാദികൾ, ജന്തുക്കൾ, അതുപോലെയുള്ള എല്ലാവരും അവരുടെ വിളിയും അവരുടെ വേവലാതിയും വിഷമവും പ്രയാസവും ഒക്കെ സങ്കടങ്ങളൊക്കെ കേൾക്കാൻ കഴിയും. പക്ഷെ മനുഷ്യനത് കേൾക്കാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് ഈ ഹദീസ് നമ്മെ മുന്നേ പഠിപ്പിച്ചിരിക്കുന്നത്. ഇങ്ങനത്തെ സന്ദർഭങ്ങളൊക്കെ വരും, അതുകൊണ്ട് അവർക്ക് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ചെയ്യണേ. നോക്കൂ, വാതിൽക്കൽ നിന്നുകൊണ്ട് പറയുകയാണ്, നിന്റെ ഉപ്പാക്ക് നിന്റെ ഉമ്മാക്ക് സാമ്പത്തികമായി ചെലവഴിക്കാൻ കഴിയില്ല, നീ പിശുക്ക് കാണിച്ചതൊക്കെ നീ ഒന്നും ചെലവ് ചെയ്യാതെ വെക്കുകയാണ്. ഒന്നെങ്കിൽ ഒരു ചെലവുമില്ലാത്ത കാര്യമായ ഒരു ഫാത്തിഹയെങ്കിലും ഓതിക്കൊണ്ട് നിങ്ങൾ ഞങ്ങളെ ഓർക്കണേ. ഫിഹാദിഹിൽ ലൈലത്തിൽ മുബാറക, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. നമ്മളെ മാതാപിതാക്കളുടെ പേരിൽ നമുക്ക് സദഖ ചെയ്യാൻ, അതുപോലെ തന്നെ ഭക്ഷണം ദാനം ചെയ്യാൻ, അതുപോലെ തന്നെ കഴിയുന്ന രീതിയിലൊക്കെ ഓതിക്കൊണ്ട് അവരുടെ ഹദറത്തിലേക്ക് ഫാത്തിഹ അല്ല യാസീനും അതുപോലെയുള്ള മറ്റൊരുപാട് സൂറത്തുകളൊക്കെ ഒക്കെ ഓതി ഹദിയ ചെയ്യാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. തീർന്നില്ല പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അവർ പറയുകയാ, ഹൽ മിൻ അഹദിൻ യത്റഹമു അലൈനാ, ഞങ്ങളുടെ മേൽ റഹ്മത്ത് ചെയ്യുന്ന ആരെങ്കിലും ഈ വീട്ടിലുണ്ടോ? ഹൽ മിൻ അഹദിൻ, ആരെങ്കിലും ഉണ്ടോ? യത്റഹമു അലൈനാ, ഞങ്ങളുടെ മേൽ റഹ്മത്ത് ചെയ്യുന്ന ആരെങ്കിലും ഇവിടെയുണ്ടോ? ഹൽ മിൻ അഹദിൻ യദ്കുറു ഖുർബതനാ, ഞങ്ങളുടെ ഖബറിലെ ഏകാന്തതയെ കുറിച്ച് ഓർക്കുന്ന ആരെങ്കിലും ഇവിടെയുണ്ടോ? നിങ്ങൾ വീട്ടിൽ നിങ്ങളുടെ മക്കളുമായിക്കൊണ്ട് ഭാര്യയായിക്കൊണ്ട് സന്തോഷത്തിൽ കഴിയുകയാ, പക്ഷെ ഖബറിൽ ഞങ്ങൾ ഒറ്റക്കാണ്, ഞങ്ങൾ ഏകാന്തരാണ്, ആരാരും ഇല്ലാത്ത ഖബറിൽ ഞങ്ങൾ ഒറ്റക്കാണ്, ഞങ്ങളുടെ ഖബറിലെ ഏകാന്തതയെ കുറിച്ച് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ആരെങ്കിലും അത് ഓർക്കാൻ കഴിവുള്ളവരിവിടെയുണ്ടോ? അൽമിൻ അഹദിൻ യദ്കുറു ഖുർബതനാ, ഞങ്ങളെ ഖബറിലെ ഏകാന്തതയെ കുറിച്ച് ഓർക്കുന്നവർ ആരെങ്കിലും ഇവിടെയുണ്ടോ? എന്നിട്ട് വീണ്ടും അവർ ആ വാതിൽക്കൽ നിന്ന് വിളിച്ചു പറയുകയാണ്, യാ മൻ സക്കന ദാറനാ, ഞങ്ങളെ വീട്ടിൽ താമസിക്കുന്നവരെ. വയാ മൻ നകഹ നിസാഅനാ, ഞങ്ങളെ പെൺമക്കളെ വിവാഹം ചെയ്തുകൊണ്ട് താമസിക്കുന്നവരെ, വിവാഹം ചെയ്തവരെ. വയാ മൻ അഖാമ ഫീ വാസി ഖുസൂറനാ, ഞങ്ങളെ വിശാലമായ കൊട്ടാരത്തിൽ, കൊട്ടാര സദൃശ്യമായ എന്റെ വീട്ടിൽ താമസിക്കുന്ന ആളുകളെ, എന്റെ വീടാണ് ഇവിടെ, എന്റെ വീട്ടിൽ താമസിക്കുന്നവരെ, എന്റെ വീട്ടിൽ താമസിക്കുന്നവരെ, എന്റെ മക്കളെ വിവാഹം ചെയ്തവരെ, എന്റെ വീടിൽ താമസിക്കുന്നവരെ. കൊട്ടാരം എന്ന് പറയുന്നത് അതിസമ്പന്നതയിലുള്ള വീട്ടിലൊക്കെ താമസിക്കുന്നവരുണ്ട്, അവരെയാണ് കുസൂറന എന്നുകൊണ്ട് വിളിക്കുന്നത്. അങ്ങനെ വയാമൻ കുസൂറന, വയാമൻ സക്കന, വയാമൻ അഖാമ ഫീ വാസി ഖുസൂറന, വലിയ കൊട്ടാരം പോലത്തിന് വീടുകളിലൊക്കെ താമസിക്കുന്നവരെ, ആരെങ്കിലും ഉണ്ടോ ഞങ്ങൾക്ക് റഹ്മത്ത് ചെയ്യാൻ? ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾ ഖബറിലേകാന്തത ഓർക്കുന്നവർ ആരെങ്കിലും ഉണ്ടോ? വനഹനുൽ ആനഫീലീക്ക് കുബൂരിനാ, ഞങ്ങളുടെ അവസ്ഥ ഇപ്പൊ എന്താണെന്നറിയുമോ? വനഹനു, ഞങ്ങൾ അല്ലാന ഇപ്പോണ് ഫീലീക്ക് കുബൂരിന, ഖബറിലെ ഗാന്ധതയിലാണ്, ഇടുക്കത്തിലാണ്, ഞെരുക്കത്തിലാണ്, ഖബറിലെ ആ പ്രയാസത്തിലാണ് ഞങ്ങൾ കഴിയുന്നത്. നിങ്ങളാണോ വലിയ കൊട്ടാര തുല്യമായ വീടുകളിൽ താമസിക്കുന്നവരാണ് നിങ്ങൾ? ഞങ്ങളോ ഖബറിലാണ് ഉള്ളത്, ഞങ്ങളുടെ മേൽ റഹ്മത്ത് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോ? വയാമൻ കസമ അംബാലന, ഞങ്ങൾ മരണപ്പെട്ടു കഴിഞ്ഞപ്പോ ഞങ്ങളുടെ സ്വത്തുകളൊക്കെ അനന്തരാവകാശമായി ഓഹരിയെടുത്ത ആളുകളെ, ഓഹരിയെടുത്തവർ ആരൊക്കെയാണ് ഇവിടെ ഉള്ളത്, ഞങ്ങൾക്ക് റഹ്മത്ത് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോ? ഉപ്പ മരിച്ചു, ഉമ്മ മരണപ്പെട്ടു എന്ന് പറയുമ്പോ സ്വത്ത് ഓഹരി വെക്കാൻ, അത് എനിക്ക് ഇത്ര വേണം, എനിക്ക് ഇന്ന ഭാഗത്ത് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിർദ്ദേശിച്ച് വാങ്ങാൻ കലിപ്പുള്ള ചൊടിക്കുള്ള ചൊടിയുള്ള ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ എവിടെയാണ്? ഞങ്ങളുടെ ഖബറിലേക്ക് എന്തെങ്കിലും ഒരു റഹ്മത്ത് ചെയ്യാൻ ആരുമില്ലേ? വയാമനിസ്തല്ല അയ്യാമന,
ഞങ്ങളുടെ ദിവസങ്ങളെ നിങ്ങൾ നിസ്സാരമായി കാണുകയാണ്. ഖബറിലെ ഞങ്ങൾ ഓരോ ദിവസത്തെയും നിസ്സാരമായി കാണുന്നവരെ ഞങ്ങൾക്ക് റഹ്മത്ത് ചെയ്യാൻ ആരുമില്ലേ എന്ന് തുടങ്ങി ഇങ്ങനെ അവലാദികളോടെ വേവലാദികളോടെ നമ്മളുടെ വീടിന്റെ മുന്നിൽ നമ്മുടെ മാതാപിതാക്കൾ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർ വരുമെന്നതിൽ ഒരു സംശയമില്ല. ഹനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരെ നമ്മളെ ഗൃഹസന്ദർശനത്തിനായി വരുമ്പോൾ അവരുടെ കബറിടത്തിലേക്ക്, അവരുടെ കബറിടത്തിലെ ഏകാന്തതയിൽ ഒരല്പം വെളിച്ചമാകാൻ, പ്രകാശമാകാൻ, കബറിലെ ഞെരുക്കത്തിൽ നിന്നും ഇടുക്കത്തിൽ നിന്നും രക്ഷപ്പെടാനൊക്കെ നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള സൽക്കർമ്മങ്ങൾ അവർക്ക് വേണ്ടി ഹജ്ജ് ചെയ്യാൻ, സദഖ ചെയ്യാൻ, അവരുടെ പേരിൽ ഖുർആൻ ഓതാൻ, യാസീൻ ഓതാൻ ഒക്കെ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതിനൊക്കെ മാനസികമായി ശാരീരികമായി നാം തയ്യാറാകണം. പുണ്യമായ ലൈലത്തുൽ ബറാ നരകമോചനത്തിന്റെ രാഭമുകളിലേക്ക് കടന്നു വരുമ്പോ നമ്മളും നരകമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും അതുപോലെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബർ റാഹത്താകാൻ വേണ്ടി അവർക്ക് വേണ്ടി ദുആ ചെയ്യുകയും വേണം, അവർക്ക് വേണ്ടി ഹജ്ജ് ചെയ്യുകയും ഒക്കെ വേണം. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വീട്ടിൽ ചീരണിയൊക്കെ ഉണ്ടാക്കി മരണപ്പെട്ടു പോയവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യുന്ന ഒരു മജ്‌ലിസ് ഉണ്ടാകണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഇനി നമ്മൾ ചെയ്യേണ്ട ഇബാദത്തുകളെ കുറിച്ചൊക്കെ ഇൻഷാഅല്ലാഹ് അടുത്ത ദിവസങ്ങളിൽ നമുക്ക് ചർച്ച ചെയ്യാം. അല്ലാഹുവേ റഹ്മാനായ റബ്ബേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ റഹ്മാനെ. അവർ ഞങ്ങളെ വീട് സന്ദർശിക്കാൻ വരുമ്പോ റബ്ബേ അവരെ ഖേദത്തോടുകൂടി, വിഷമത്തോടുകൂടി, സങ്കടത്തോടുകൂടി പറഞ്ഞേക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ഞങ്ങൾ നീ എത്തിക്കല്ലല്ല. ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് സന്തോഷത്തോടെ പറഞ്ഞയച്ചാൽ നാളെ ഞങ്ങളും ഇതുപോലെ ഞങ്ങളെ വീടിന്റെ വാതിലിൽ വരുമ്പോ ഞങ്ങളെ മക്കളും ഞങ്ങളെ സന്തോഷത്തോടെ പറഞ്ഞയക്കുമെന്നൊരു വിശ്വാസമാണ് ഉള്ളത്. അല്ലാഹുവേ ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളിൽ നീ മരണപ്പെട്ടു പോയവരെയും ഒക്കെ നീ സ്വാലിഹീങ്ങളാക്കണേയല്ല. അവരുടെയും ഞങ്ങളുടെയൊക്കെ ഖബർ നീ ജന്നത്താക്കി നൽകണേയല്ല. ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത എല്ലാവരുടെയും എല്ലാവിധ മുറാദുകളും നീ ഹാസിലാക്കി റാഹത്തിന് സന്തോഷത്തിൽ മക്കണേയല്ല. അവസാനം ഈമാൻ സലാമത്തായി മരിക്കുന്ന സജ്ജനങ്ങൾ ഞങ്ങൾ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. ആമീൻ. റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ദുആ വസീയത്ത് അല്പം വായിച്ച് നമുക്ക് ഇൻഷാഅല്ലാ ദുആയിലേക്ക് പ്രവേശിക്കാം. സുബൈർ ആൻഡ് ഫാമിലി, കൊല്ലം. 30,766 ദിക്ർ ചൊല്ലിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഫാത്തിഹ ഓതിയിട്ടുണ്ട്, പ്രത്യേകം ദുആ വസീയത്ത് ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യക്ക് അസുഖങ്ങളുണ്ട്, ARCC പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചെക്കപ്പിന് വേണ്ടി പ്രയാസത്തിലാണ്, പേടിയിലാണ്, ഭയത്തിലാണ്, വിഷമത്തിലാണ്. എല്ലാവരും ദുആർക്കണം. അല്ലാഹു സുബ്ഹാനഹു വതആല പ്രിയപ്പെട്ട ആ സഹോദരന്റെ ഭാര്യയുടെയും അതുപോലെ നമ്മിൽ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്കൊക്കെ അല്ലാഹു ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ് അവർക്കും നമുക്കും അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയ സുഹൃത്ത്, നാട്ടിലായിരുന്നു, വിദേശത്തേക്ക് തിരിച്ചുപോയി, വിദേശത്തും സ്വദേശത്തും ജോലി ചെയ്യുന്നവരുടെ ജോലികളിലൊക്കെ അല്ലാഹു ബർക്കത്ത് നൽകി, റാഹത്തും ഇജ്ജത്തും ആഫിയത്തൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. സുബൈദ കോട്ടക്കൽ. വീട്ടിൽ വഴുക്കി വീണു, നട്ടെല്ല് പൊട്ടി, ഓപ്പറേഷൻ കഴിഞ്ഞ് 5 സ്ക്രൂ ഇട്ടിട്ട് മൈസൂർ ആശുപത്രിയിലാണ് അവരുടെ ഒരു സഹോദരി, കുടുംബത്തിൽപ്പെട്ടവര്, പ്രത്യേകം ദുആവസിയത്ത് ചെയ്തിരിക്കുകയാണ്. വേദന ഒന്നും മാറിക്കിട്ടാൻ വേണ്ടി പ്രത്യേക ദുആവസിയത്ത്, നട്ടെല്ലിന് 8 സ്ക്രൂ ഇട്ടിരിക്കുകയാണ്. ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്നു, മൈസൂർ ഹോസ്പിറ്റലിലാണ് ഉള്ളത്. വല്ലാത്തൊരു വിഷമാണ്, ആ കിടന്ന കിടപ്പ് ഒന്ന് ആലോചിച്ച് നോക്കി. ഞങ്ങള് അള്ളാഹു റഹ്മാനായ റബ്ബേ, പ്രിയപ്പെട്ട സഹോദരിക്ക് അള്ളാഹു നീ സമാധാനം നൽകണേ അല്ലാ. വേദനയ്ക്ക് ആശ്വാസം നൽകി, രോഗം എത്രയും പെട്ടെന്ന് നീ ശിഫയാക്കി നൽകണേ അല്ലാ. ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള പ്രതീക്ഷയോടുകൂടിയാണ് റബ്ബേ അവർ കാത്തിരിക്കുന്നത്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. എല്ലാവരും ഒരു 13 ഫാത്തിഹ ഓതി ആ പ്രിയപ്പെട്ട സഹോദരിയുടെ അസുഖം മാറാൻ വേണ്ടി മശായിഖന്മാരുടെ, അമ്പിയാക്കളുടെ, ഔലിയാക്കളുടെ പേരിൽ ഹജ്ജ് ചെയ്യുക. കൂട്ടത്തിൽ നമ്മിൽ നിന്ന് മരിച്ചുപോയവരുടെ പേരിലും ഹജ്ജ് ചെയ്തുകൊണ്ട് നിങ്ങൾ ദുആർക്കണം. അള്ളാഹു ആ പ്രിയപ്പെട്ട സഹോദരിയുടെ വേദനയ്ക്കും വിഷമത്തിനും രോഗത്തിനും കുറവായി എന്നുള്ളൊരു വാർത്ത നമുക്ക് കേൾക്കാൻ കഴിയണം. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ പ്രത്യേകം ദുആവസിയത്തും ചെയ്തിട്ടുണ്ട്. രോഗങ്ങൾ മാറാൻ, അസുഖങ്ങൾക്കൊക്കെ ഒരു സമാധാനം ഉണ്ടാകാൻ, മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി, എന്നെയും കുടുംബത്തിലേക്ക് ദുആയിൽ ഉൾപ്പെടുത്താൻ, മുറാദ് ഹാസിലാകാൻ വേണ്ടി, വീടുണ്ടാകാൻ വേണ്ടി, സ്ഥലം കിട്ടാൻ വേണ്ടി, അതുപോലെ തന്നെ വിദേശത്തും സ്വദേശത്തും ജോലി ചെയ്യുന്നവരുടെ ജോലികളിലൊക്കെ പ്രയാസം നീങ്ങാൻ വേണ്ടി, മക്കളുടെ വിവാഹം നടക്കാൻ വേണ്ടി, കുട്ടികൾ ഉണ്ടാകാൻ വേണ്ടി, കടങ്ങൾ വീടാൻ വേണ്ടി, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ആളുകൾ അച്ഛനും ഉമ്രക്കും പോകാൻ വേണ്ടി പല ആളുകളും നിയത്ത് വെച്ചിരിക്കുന്നു. എല്ലാവർക്കും വേണ്ടി ഇൻഷാ അല്ലാഹ് ദുആയിലേക്ക് പ്രവേശിക്കാം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശരരി മാ ഖലഖ് വമിൻ ശരരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശരരി നഫ്ഫാസാത് ഫിൽ ഉഖദ് വമിൻ ശരരി ഹാസിദ് ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ നാസ് മലികിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശരരി വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الغرب وتغلى به الحوائج وتنال به الرغائب وحسن الخواتم ويستزكى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل على سيدنا محمد طب القلوب ودوائه وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. سبحان المغني سبحان الباقي سبحان المغني سبحان الذي لا إله سبحانه وتعالى لا شريك له برحمتك يا أرحم الراحمين. اللهم رب السماوات السبع ورب الأرض ورب العرش العظيم ربنا ورب كل شيء فالق الحب والنوى ومنزل التوراة والإنجيل والفرقان. أعوذ بك من شر كل شيء أنت آخذ بنا. اللهم أنت الأول فليس قبلك شيء وأنت الآخر فليس بعدك شيء وأنت الظاهر فليس فوقك شيء وأنت الباطن فليس دونك شيء. اقض عنا الدين وأغننا من الفقر. اللهم يا رب الأرباب ويا مفتح الأبواب يا رب العالمين. لا إله إلا الله الموجود بكل زمان. لا إله إلا الله المعروف بكل إحسان. لا إله إلا الله المعبود بكل مكان. لا إله إلا الله المذكور بكل لسان. لا إله إلا الله كل يوم هو في شأن. لا إله إلا الله الأمان الأمان من زوال الإيمان من شد الشيطان من ظلم السلطان يا قديم الإحسان يا غفور يا غفار. اللهم نبر قلوبنا بالقرآن وزين خلاقنا بالقرآن ونجنا من النهر بالقرآن وأدخلنا في الجنة بالقرآن. اللهم اجعل القرآن لنا في الدنيا قرينا وفي القبر مونسا على صراط نورا وفي الجنة رفيقا. اللهم مبارك لنا في رجب وشعبان وبلغنا شهر رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن مع الصحة والعافية يا رب العالمين. برجمنا إلى غرش أرحم راحما يا الله. ഞങ്ങൾ ഓതിയതായ പരിശുദ്ധമായ ഖുർആനു ശരീഫിനെ ഞങ്ങൾ നിന്ന് സ്വീകരിക്കണേ അല്ലാ. അല്ലാഹു ഞങ്ങൾ ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളും ഓതിയതോടെ ഒരുമിച്ച് കൂടിയതൊക്കെ കബൂലാക്കണേ അല്ലാ. നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. എന്തെങ്കിലും പാകപ്പെടുന്ന വന്നുപോറ്റിൽ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ. ഇതൊക്കെ നാളെ ഞങ്ങളെ കബറിലേക്ക് ഉപകരിക്കുന്ന സൽക്കർമ്മമാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയുടെ കബറിലേക്ക് ഇതിൻ്റെയൊക്കെ മിസ്ലെ തുമാമിനെ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹു ഹബീബായ പ്രവാചകന്റെ ഹദ്രത്തിലേക്ക് എത്തിക്കണേ അല്ലാ. ആ പുണ്യ പ്രവാചകന്റെ ശഫാഅത്ത് ലഭിക്കുന്ന കൂട്ടത്തിൽ ഈ പാപികളായി ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. എല്ലാ അമ്പിയാക്കളുടെയും മുർസലീങ്ങളെ ഹദ്റത്തിലേക്ക് എത്തിക്കണേ അല്ലാ. സ്വഹാബുൽ ബദരീങ്ങളെ ഹുദീങ്ങളെ ഖന്ദഖീങ്ങളെ എല്ലാ സ്വഹാബത്തെ കിറാമിന്റെ ഹദ്റത്തിലേക്കും എത്തിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ അല്ലാഹുവേ അല്ലാഹുവേ ഞങ്ങളുടെ ഔലിയാക്കളുടെ ഹദ്റത്തിലേക്ക്, ഞങ്ങൾ സിയാറത്ത് ചെയ്തിട്ടുള്ളതായി, ഞങ്ങൾ ഫാത്തിഹ ഓതിയിട്ടുള്ളതായി ഞങ്ങളുടെ മശായിഖന്മാരുടെ ഹദ്റത്തിലേക്ക്, ഞങ്ങളുടെ നാടുകളിൽ അന്തി വിശ്രമങ്ങളുള്ള മഹാന്മാരായ ഔലിയാക്കളുടെ ഹദ്റത്തിലേക്ക്, അല്ലാഹുവേ നിന്റെ ഈ ദുനിയാവിലെ അങ്ങുമിങ്ങുമായി മറവിട്ട് കിടക്കുന്ന എല്ലാ ഔലിയാക്കളുടെ ഹദ്റത്തിലേക്ക്, സ്വാലിഹീങ്ങളെ സജ്ജനങ്ങളെ ഹദ്റത്തിലേക്ക്, ശുഹദാക്കളെ സുദ്ദീഖീങ്ങളെ ഹദ്റത്തിലേക്ക്, എല്ലാ ഖൈറിന്റെ അഹ്ലുകാരുടെ ഹദ്റത്തിലേക്കും എത്തിക്കണേ അല്ലാ. അവർക്കൊക്കെ നിന്റെ അടുക്കലുള്ള പദവികൾ ദരജകൾ ഉയർത്തി കൊടുക്കണേ അല്ലാ. അവരുടെ ഹഖ് ജാഹു ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ആക്കിപ്പെട്ട് നന്നാക്കി തരണേ അല്ലാ. ഞങ്ങളെ ഈമാൻ സലാമത്തിലാക്കി തരണേ അല്ലാ. ഒരു ലോക വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ.
മഹ്മാനായ റബ്ബേ, നിന്റെ മഹനു ഫദൽ കൊണ്ട് അല്ലാ ഞങ്ങളെ പാപങ്ങളൊക്കെ വിട്ടുപുറത്തും ആ ഭാഗ്യം ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹു, എന്റെ ഉമ്മ മരിച്ചു പോയിട്ടുണ്ട്, എന്റെ ഉപ്പ മരിച്ചു പോയിട്ടുണ്ട്, എന്റെ സഹോദരൻ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അതുപോലെ ഈ മജ്‌ലിസിൽ ഉമ്മ മരിച്ചു പോയർ, ഉപ്പ മരിച്ചു പോയർ, ഭാര്യ മരിച്ചു പോയർ, ഭർത്താവ് മരിച്ചു പോയർ, സന്താനങ്ങൾ മരണപ്പെട്ടു പോയർ, ആൺമക്കൾ പെൺമക്കൾ പേരക്കുട്ടികൾ മരിച്ചു പോയവരുണ്ട്, വല്യപ്പമാര് വല്യമ്മമാര് മരിച്ചു പോയവരുണ്ട്. റഹ്മാനായ റബ്ബേ, സഹോദരി സഹോദരിമാര് മരിച്ചു പോയവരുണ്ട്. രക്തബന്ധത്തിൽ നിന്ന്, സുഹൃത്ത് ബന്ധങ്ങളിൽ നിന്നും, കെട്ടുബന്ധങ്ങളിൽ നിന്നും, കുടുംബ ബന്ധങ്ങളിൽ നിന്ന്, അയൽപക്ക ബന്ധങ്ങളിൽ നിന്ന്, സാമൂഹ്യ ബന്ധങ്ങളിൽ നിന്നൊക്കെ ആയിരിക്കും പലവരും മരിച്ചു പോയിരിക്കുന്നു. അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, അവരുടെ ഹദറത്തിലേക്ക് ഇതിന്റെ മിസ്ലു സവാബിന് നീ എത്തിക്കണേ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ അഭ്യുദയകാംക്ഷികളായ ഒരുപാട് ആളുകളുണ്ട്. അല്ലാ, ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ അറിയാതെ ദുആ ചെയ്യുന്നവരുണ്ട്, ഞങ്ങൾക്ക് ഭക്ഷണം നൽകിയവരുണ്ട്, വസ്ത്രം നൽകിയവരുണ്ട്, സതുപദേശം നൽകിയവരുണ്ട്. റഹ്മാനായ റബ്ബേ, അല്ലാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസിലേക്ക് ഹദിയകൾ അയച്ചു തന്നവരുണ്ട്, എല്ലാവരെയും സ്വീകരിക്കണേ. എല്ലാവരിൽ നിന്ന് മരിച്ചവരുടെ ഹദറത്തിലേക്ക് ഇതിന്റെ മിസ്ലു സവാബിന് എത്തിക്കണേ. അല്ലാ, അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, ഈ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടി ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ള എന്റെ പ്രിയപ്പെട്ട ഉപ്പമാര് ഉമ്മമാര് സഹോദരി സഹോദരന്മാര് അവരുടെ മുറാദുകളൊക്കെ നീ ഹാസിലാക്കി നിൽക്കണേ. അല്ലാ, പ്രയാസങ്ങൾ, വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, കണ്ണീരുകൾ, മനസ്സിലെ വിഷമങ്ങൾ, ജീവിതത്തിലെ ഒറ്റപ്പെടലുകൾ, അല്ലാഹുവേ, സാമ്പത്തികമായ പരാധീനതകൾ, കുടുംബ ജീവിതത്തിലെ പ്രയാസങ്ങൾ, റഹ്മാനായ റബ്ബേ, ഇങ്ങനെ തുടങ്ങിയുള്ള എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ നീക്കി നീ റാഹത്തിലാക്കി കൊടുക്കണേ. അല്ലാ, മനസ്സിന് സന്തോഷം നൽകണേ. അല്ലാ, റാഹത്ത് നൽകണേ. അല്ലാ, അല്ലാഹുവേ, ഞങ്ങളിവിടെ ഓതുന്നത് ചെല്ലുന്നതൊക്കെ നിന്റെ ഹബീബിന്റെ പേരിൽ ഹജ്ജ് ചെയ്ത്, അതുപോലെ അവിടെ നിന്ന് എല്ലാ സ്വഹാബത്തിന്റെ പേരിൽ, ഔലിയാക്കളുടെ പേരിൽ, എല്ലാ അംബിയാ മുർസലീങ്ങളുടെ പേരിലൊക്കെ ഹജ്ജ് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ദുആ ചെയ്യുന്നത്. റബ്ബേ, ഒരൊറ്റ ദിവസം പോലും ഞങ്ങൾ ഹജ്ജ് ചെയ്യാതെ, ഞങ്ങളോട് ഓതിയതൊക്കെ മഹാന്മാരുടെ പേരിൽ ഹജ്ജ് ചെയ്യാതെ നിന്റെ ദർബാറിലേക്ക് കരങ്ങൾ ഉയർത്തുന്നില്ല. അല്ലാ, ആ മഹാന്മാരുടെ ബറക്കത്തുകൊണ്ട്, പരിശുദ്ധ ഖുർആന്റെ ബറക്കത്തുകൊണ്ട് ഞങ്ങൾക്ക് നീ പുറത്തു തന്ന് ഞങ്ങളെ നീ സ്വീകരിക്കണേ. അല്ലാ, ഞങ്ങളുടെ മുറാദുകളൊക്കെ ഹസിലാക്കി നൽകണേ. അല്ലാ, പ്രയാസങ്ങൾ, വിഷമങ്ങളൊക്കെ നീക്കി റാഹത്തിലാക്കണേന്ന. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് ശിഫ നൽകണേന്ന. മനസ്സിന് സന്തോഷമില്ലാതെ ടെൻഷൻ അടിച്ച് പ്രയാസപ്പെടുന്നവർക്ക് സമാധാനം നൽകണേന്ന. സാമ്പത്തിക അഭിവൃദ്ധിയില്ലാതെ പ്രയാസപ്പെടുന്നവർക്ക് നീ ബർക്കത്ത് നൽകണേന്ന. അല്ലാഹുവേ, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് കടം വീടാനുള്ള മഹാഭാഗ്യം നൽകണേന്ന. നിന്റെ ഖജന വിശാലമാണല്ല, ഞങ്ങൾ ആവശ്യങ്ങളിലേക്കായി തുറന്നു നൽകണേ. അല്ലാ, റഹ്മാനായ റബ്ബേ, വിദേശത്തും സ്വദേശത്തും ജോലി ചെയ്യുന്ന വരുണ്ട്, ജോലി ചെയ്യാനുള്ള ആയിരാരോഗ്യം നൽകണമെന്ന, ജോലി ചെയ്യാനുള്ള സാഹചര്യങ്ങൾ നൽകണമെന്ന, ജോലി സംബന്ധമായ പ്രയാസങ്ങളും വിഷമങ്ങളും നമുക്ക് അവരെ ഞങ്ങളെ നീക്കാക്കണേ. അല്ലാ, റഹ്മാനായ റബ്ബേ, അല്ലാഹുവേ, സിഹ്ര സംബന്ധമായി ശൈത്വാനിയത്തിന്റെ ജിന്നിഫ്രീത്ത് റുഹാനിയത്തിന്റെ ഒക്കെ ഉപദ്രവങ്ങൾ സംബന്ധമായി പ്രയാസപ്പെടുന്നവരുണ്ട്. അല്ലാഹുവേ, നീ സലാമത്ത് നൽകണമെന്ന. ഞങ്ങളൊക്കെ മൈശത്തിന്റെ മാർഗത്തിൽ, ജോലികളിൽ, ബിസിനസ്സുകളിൽ, കച്ചവടങ്ങളിൽ, കൃഷിയിടങ്ങളിൽ, കൂലി വേലകളിൽ, കുടിൽ വ്യവസായങ്ങളിലൊക്കെ ബർക്കത്ത് നൽകണമെന്ന. പല ഉമ്മമാരും സഹോദരിമാരും വേലക്ക് ജോലിക്ക് പോയിട്ടാണ് കുടുംബം കഴിയുന്നത്, ആൺതുണയില്ലാത്ത വീടുകളാണ്. റബ്ബേ, അല്ലാഹുവേ, ബർക്കത്ത് നൽകണേ. അല്ലാ, നിന്റെ കാവല് നൽകണേ. അല്ലാ, ഒരു സഹോദരി ഇങ്ങനെ ദുആ വസിയത്ത് ചെയ്തു, ഉസ്താദ്, ഞാൻ വീട്ടിൽ ഒറ്റക്കാണ്, ആരുമില്ല, ഒരു ആൺതുണയില്ലാതെ വീട്ടിൽ താമസിക്കുകയാണ്. അല്ലാഹുവേ, ആരൊക്കെ തുണയുണ്ടെങ്കിലും നിന്റെ തുണയാണല്ലോ അല്ലാ ഏറ്റവും വലിയ തുണ. റഹ്മാനായ റബ്ബേ, എത്ര ആളുകളുണ്ടെങ്കിലും നിന്റെ തുണയില്ലെങ്കിൽ ഒരു കാര്യവുമില്ലല്ലോ. അല്ലാ, അല്ലാഹുവേ, നിന്റെ കാവല് നൽകി അനുഗ്രഹിക്കണേ. അല്ലാ, പ്രിയപ്പെട്ടവരുടെ വിഷമങ്ങൾ പ്രയാസങ്ങൾ നീ ഗ്രാഹത്തിലാക്കി കൊടുക്കണേ. അല്ലാ, അല്ലാഹുവേ, ഈ മജ്‌ലിസിൽ റബ്ബേ ഇരിക്കുന്ന എന്റെ പ്രിയപ്പെട്ടവര് അവരുടെ മുന്നിൽ വെച്ചിട്ടുള്ള വെള്ളത്തിലേക്ക് അവരെല്ലാം ഓതി ഊതി മന്ത്രിക്കുന്നവരാണ്. ആ വെള്ളത്തിന് നീ ശിഫ നൽകണേ. അല്ലാ, സിദ്ധ ഔഷധമാക്കണേ. അല്ലാ, അത്ഭുത സിദ്ധിയുള്ള ശിഫയുള്ള മരുന്നാക്കണേ. അല്ലാ, റഹ്മാനായ റബ്ബേ, മനസ്സിലെ സങ്കടങ്ങളൊക്കെ നീ ഗ്രാഹത്തിലാക്കി കൊടുക്കണേ. അല്ലാ, വിവാഹ പ്രായം എത്തിയതും കഴിഞ്ഞവരുമായ മക്കളുടെ അനുയോജ്യരായ ഇണകളെ നൽകണേന്ന. ഒരു കുടുംബജീവിതം നൽകി സന്തോഷത്തിലാക്കണേന്ന. കുടുംബജീവിതത്തിലുള്ള പ്രയാസങ്ങളൊക്കെ നീക്കി റാഹത്തിലാക്കി കൊടുക്കണേന്ന. വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായി മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവർക്ക് കൺകുളിർമയുള്ള മക്കളെ നൽകണേന്ന. ഞങ്ങൾക്കൊക്കെ നൽകിയ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേന്ന. മക്കൾ കാരണമായി ദുനിയാവിൽ നാളെ ആഖിറത്തിന് വഷളാകുന്ന ഒരവസ്ഥ നൽകല്ല. അല്ലാ, മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേന്ന, ഞങ്ങളെ നീ സ്വാലിഹീങ്ങളാക്കണേന്ന. നാളെ ഞങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ
ഞാന് ഞങ്ങൾ നാളെ ഞങ്ങളുടെ കബറിന്റെ ആഴ്ന്ന കബറിൽ നിന്ന് അള്ളാഹുവിന്റെ സമ്മതം വാങ്ങി ഞങ്ങളുടെ വീടുകളിലേക്ക് പോകും. ഞങ്ങളെ മക്കളെ കാണാൻ പോകുന്ന സമയത്ത് റബ്ബേ ഞങ്ങളെ സൽക്കരിക്കുന്ന മക്കളാക്കണേന്നാ, ഞങ്ങൾക്ക് പള്ള നിറച്ച് റബ്ബേ സദക്കകൾ നൽകുന്ന മക്കളാക്കണേന്നാ, ഞങ്ങൾക്ക് വേണ്ടി ദിക്ർ ചൊല്ലുന്ന ദുആ ചെയ്യുന്ന മക്കളാക്കണേന്നാ. അള്ളാഹുവേ അതൊക്കെ കിട്ടണമെന്ന് ആഗ്രഹിച്ചു കൊണ്ടാണ് ഇന്ന് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഉമ്മയുടെയും ഉപ്പയുടെയും ഒക്കെ കബറിടത്തിലേക്ക് പ്രതിഫലം എത്തട്ടെ എന്ന് കരുതിക്കൊണ്ട് അല്ലാ ഞങ്ങളെയും മജ്ലിസിൽ ഒരുമിച്ചു കൂടിയിരിക്കുന്നത്. എന്റെ ഉമ്മയെന്നും ഓർക്കാനും മരിച്ചുപോയി ഉമ്മയുടെ ഹലറത്തിലേക്ക് ഉപ്പയുടെ സഹോദരന്റെ ഹലറത്തിലേക്ക് ഒരു പേജ് ഖുർആൻ എന്നും മോദി ഹദിയാക്കുമ്പോ ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെയും മരണപ്പെട്ടു പോയുടെ ഹലറത്തിലേക്ക് അത് എത്തട്ടെ എന്ന് കരുതിക്കൊണ്ടല്ലേ അല്ലാ ഞങ്ങൾ ഇങ്ങനെ ഒരുമിച്ചു കൂടിയിരിക്കുന്നത്. ഇതൊക്കെ അല്ലാ നാളെ ഞങ്ങളെ കബറിൽ നാളെ ഞങ്ങളും കബറിൽ ചെന്ന് കിടന്ന ആ കബറിന്റെ കുരിരുട്ടിലേക്ക് ഇരുട്ടറയിലേക്ക് ഒരു പ്രകാശമായി ഞങ്ങളെ മക്കൾ അതല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ അതല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടി നീ നിശ്ചയിക്കുന്ന ആളുകള് ദുആ ചെയ്യും പ്രാർത്ഥിക്കും ഹദിയ നൽകുമെന്നുള്ളൊരു വിശ്വാസത്തോടുകൂടെയാണ് എല്ലാ ദിവസവും ഞങ്ങൾ തള്ളി നീക്കുന്നത്. ഞങ്ങളെ മജ്ലിസ് കബൂലാക്കണേ എല്ലാ, ഞങ്ങളെ ചൊല്ലിയത് സ്വീകരിക്കണേ എല്ലാ, നിന്നൊക്കെ പ്രതിഫലം കണ്ടുകൊണ്ട് നാളെ കബറിൽ കിടന്നുകൊണ്ട് സന്തോഷത്തോടെ ആഹ്ലാദിക്കാൻ തൗഫീഖ് നൽകണേ എല്ലാ. കബറിൽ ഏകാന്തനാക്കല്ല അല്ലാ, ഞങ്ങളെ സൽക്കർമ്മങ്ങളൊക്കെ കൂട്ടുകാരനാക്കി ഞങ്ങളെ കബറ് നീ റാഹത്തിലാക്കണേ എല്ലാ. അല്ലാഹു ആപത്ത് മുസീബത്തുകളിൽ നിന്ന് അപകടങ്ങളിൽ പെട്ടെന്നുള്ള മരണങ്ങൾ മാറാവ്യാധികൾ ക്യാൻസർ ട്യൂമർ പോലത്തെ രോഗങ്ങളിൽ പകർച്ചാവ്യാധികളിൽ നിന്നൊക്കെ കാക്കണേ എല്ലാ. അത്തരത്തിലുള്ള രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടെങ്കിലൊക്കെ നീ സലാമത്ത് നൽകണേ എല്ലാ. പ്രിയപ്പെട്ട ഒരു സഹോദരി വെറുതെ ഒന്ന് വീട്ടിൽ ഒന്ന് വഴിക്ക് വീണതാണ്, തണ്ടലിന്റെ ഡിസ്ക് പൊട്ടിക്കൊണ്ട് അത് എല്ലൊക്കെ പൊട്ടിക്കൊണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് എന്നിട്ട് സ്ക്രൂ ഇട്ടുകൊണ്ട് ഉറപ്പിച്ചിരിക്കുകയാണല്ലാ. മനുഷ്യ ശരീരത്തിന്റെ എല്ലുകളെ തുളച്ചുകൊണ്ടാണ് സ്ക്രൂ ഇട്ട് മുറുക്കിയിരിക്കുന്നത്. ഒന്നിനെങ്ങാൻ പോലും കഴിയാതെ ശക്തമായ വേദന കൊണ്ട് ഞെരുവിരികൊള്ളുകയാ പ്രയാസപ്പെടുകയും നീ ശിഫ നൽകണയല്ലാ. ഈ മജ്ലിസിലുള്ള ഒരു വിശ്വാസം കൊണ്ട് മജ്ലിസിലുള്ളവരോട് ദുആ വസിയത്ത് ചെയ്യാൻ വേണ്ടി വിളിച്ചു പറഞ്ഞിരിക്കുന്നു. ആശുപത്രിയിലെ കിടക്കപ്പായ നീ ശിഫ നൽകണയല്ലാ, സമാധാനം നൽകണയല്ലാ. ആരൊക്കെ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ടോ അവർക്കൊക്കെ നീ ശിഫ നൽകി അനുഗ്രഹിക്കണയല്ലാ, മനസ്സമാധാനം നൽകണയല്ലാ. രോഗം മൂലമുള്ള വേദനയും പ്രയാസങ്ങളും ഒക്കെ സഹിക്കാനുള്ള ക്ഷമ നൽകി അനുഗ്രഹിക്കണയല്ലാ. അല്ലാഹുവേ റഹ്മാനായ റബ്ബേ ഞങ്ങളുടെ രോഗം എന്താണെങ്കിലും നിനക്കറിയാമല്ല അല്ലാ. ആ രോഗം കൊണ്ട് ഞങ്ങൾ അനുഭവിക്കുന്ന വേദനയും എടങ്ങേറുകളും വിഷമങ്ങളും ഞങ്ങളെ കണ്ണിൽ നിന്ന് ഉറ്റി വീഴുന്ന ഓരോ കണ്ണുനീരു തുള്ളികളും നിനക്കറിയാമല്ല അല്ലാ. നീ ശിഫ നൽകണേ അല്ലാ, ഞങ്ങളുടെ രോഗങ്ങൾക്ക് നീ ശിഫ നൽകണേ അല്ലാ. അല്ലാഹുമ്മ അന്ത ശാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉക ശിഫാ ലാ യുഗാദിറു സഖമം വലാ അലമാ. നീ ശിഫയാക്കിയാതല്ലാതെ ഒരു രോഗത്തിനും ശിഫയില്ലല്ല അല്ലാ. നീ ശിഫ വിധിക്കണേ അല്ലാ, നീ ശിഫ നൽകണേ അല്ലാ. ഞങ്ങളിലുള്ള രോഗികളുടെ ചെറിയ ജലദോഷം മുതൽ വലിയ ക്യാൻസർ പോലത്തെ രോഗമൊക്കത്തിനും ശിഫ നിന്റെ അടുക്കൽ മാത്രമാണ് അല്ലാ. അല്ലാഹുവേ ഞങ്ങളുടെ രോഗങ്ങൾക്കൊക്കെ നീ ശിഫ നൽകണേ അല്ലാ. ഇബാദത്ത് ചെയ്യാനുള്ള ആയിരാരോഗ്യം ആഫിയത്ത് നൽകണേ അല്ലാ. ഇബാദത്തിന് തടസ്സമാകുന്ന രോഗങ്ങൾ തരല്ല അല്ലാ. ഭീകരമായ സഹിക്കാൻ പറ്റാത്ത രോഗങ്ങൾ തന്ന് ഞങ്ങൾ നീ പരീക്ഷിക്കല്ല അല്ലാ. അല്ലാഹുവേ റഹ്മാനായ റബ്ബേ നിന്റെ മഹദ് ഫദൽ കൊണ്ട് അല്ലാ ഓപ്പറേഷന് വിധിച്ച രോഗികളുണ്ട് നീ സലാമത്ത് നൽകണേ അല്ലാ. സ്ത്രീ സംബന്ധമായ രോഗങ്ങളുണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് അല്ലാഹു നീ ശിഫ നൽകണേ അല്ലാ. കണ്ണിന് കാഴ്ചയില്ല അത് പ്രയാസപ്പെടുന്നവരുണ്ട് കണ്ണിന് കുളിർമ നൽകണേ അല്ലാ. എന്തൊക്കെ രോഗമാണെങ്കിലും നീ ശിഫ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളെ മുറാദുകളൊക്കെ ഹാസിലാക്കി നൽകണേ അല്ലാ. മനസ്സിലെ സങ്കടം കരച്ചില് നീറ്റിലൊക്കെ മാറ്റി റാഹത്തിലാക്കി തരണേ അല്ലാ. അല്ലാഹു മരിക്കുന്നതിന്റെ മുമ്പ് മക്ബൂലും അബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഹജ്ജ് ചെയ്യാതെ ഉംറ ചെയ്യാതെ ഹബീബിന്റെ റൗള സന്ദർശിക്കാനുള്ള ഭാഗ്യമില്ലാതെ ഞങ്ങളെ നീ തിരിച്ചു വിളിക്കല്ല അല്ലാ. ഹബീബിന്റെ റൗള സന്ദർശിക്കാൻ സിയാറത്ത് ചെയ്യാൻ ആ ഹലറത്തിൽ പോയിക്കൊണ്ട് സ്വലാത്ത് ചൊല്ലി ദിക്ര ചൊല്ലി ദുആ ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാ. ഈ ഖത്മ പൂർത്തിയാക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. ഖുർആനുമായി കൂടുതൽ ബന്ധപ്പെടാൻ ശ്രവണ സുന്ദരമായ ശൈലിയിൽ പരിശുദ്ധമായ ഖുർആൻ തെറ്റുകൂടാതെ പാരായണം ചെയ്യാൻ ഒരു ഉസ്താദിൽ നിന്ന് ഫാത്തിഹ മുതൽ സൂറത്തുന്നാസ് വരെ ഓതി തെറ്റ്
തെറ്റുകൾ തിരുത്തി ഖത്മ തീർക്കാനുള്ള മഹാഭാഗ്യം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. പലപ്പോഴും ഞങ്ങൾ മടിയന്മാരാകുന്നുണ്ട് റബ്ബേ, ഓതാൻ പറ്റാത്ത അവസ്ഥ വരുന്നുണ്ട്. അല്ലാഹുവേ, ശൈത്താനിയത്തിന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് കാത്ത് ഞങ്ങളെ നീ റഹ്മാനിയത്തിന്റെ നിന്റെ നൂറാനിയത്തിന്റെ മേഖലയിലേക്ക് ഞങ്ങളെ നീ പ്രവേശിപ്പിക്കണേ അല്ലാ. ഞങ്ങളൊക്കെ ആക്കിപത്ത് നന്നാക്കി മനസ്സിലാമത്തിലാക്കി തരണേ അല്ലാ. മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലി സന്തോഷിച്ച് പുഞ്ചിരിച്ച് നിന്റെ ഹബീബായ പ്രവാചകന്റെ വജ്ഹു ശരീഫ് കണ്ടു ആനന്ദിച്ച് സ്വർഗം കണ്ട് സ്വർഗത്തിലെ അത്ഭുതങ്ങളൊക്കെ കണ്ട് ആ അത്ഭുതങ്ങളിലേക്ക് കണ്ണുനട്ട് കിടക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ഒരു വെള്ളിയാഴ്ച രാവിലെ ഒരു വെള്ളിയാഴ്ച പകലിലോ ദുനിയാവിൽ നിന്ന് വിട പറയാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെ ആക്കിപത്ത് നന്നാക്കി തരണേ അല്ലാ. സക്കറാത്ത് എളുപ്പമാക്കി തരണേ അല്ലാ. മരണം നന്നാക്കി തരണേ അല്ലാ. സ്വാലിഹീങ്ങൾക്ക് നൽകുന്ന മരണം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ബിഹക്കി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ ആലി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ അസ്ഹാബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ ആദാബന്നാർ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബി വശഅബാൻ വബല്ലിഗ്നാ ശഹ്ര റമളാൻ ആമീന ബിറഹ്മതിക യാ അർഹമ റാഹിമീന ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം وصلي على جميع الانبياء والمرسلين والحمد لله رب العالمين امين تقبل الله وصيكم الدعاء السلام عليكم ورحمه الله وبركاته